ഇവിടെ നല്ല വെളിച്ചമായി കേട്ടോ. ഇവിടെ നിന്ന് ആ മരം മുറിച്ചവരിപ്പോഴേ, അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ നല്ല വെളിച്ചമായി. എനിക്ക് കെറ്റിലിവിടെ പോവൊന്നും വീഴില്ല. എന്താന്ന് മോനു? പോയി അകത്ത് പോയി ചാച്ചിക്കോ, ഓടിപ്പോ പോ. ഇവിടെയൊക്കെ ഇപ്പോൾ ഇത്തിരി വെട്ടം വന്നു. രാവിലെ നമുക്ക് കാപ്പിക്ക് പുട്ടായിരുന്നു. അപ്പം ഞാൻ സാധനം കഴിച്ചിട്ട് ബാക്കി വന്ന പുട്ടും കുറച്ച് പയറായിരുന്നു. അപ്പോൾ വൈകുന്നേരം തേയിലരോടെ കഴിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കോവയ്ക്ക് നിന്നു. ഇപ്പം അപ്പോഴപ്പോഴുള്ളത് 2 ദിവസത്തേക്ക് ഒരിക്കൽ പറിക്കും. നിന്ന് കഴിഞ്ഞാൽ പഴുക്കും. അതുകൊണ്ട് പറിക്കാം. ഞാൻ കറിക്ക് ചന്തയിൽ പോയപ്പോൾ അവിടെ ചിപ്പി കണ്ട് വാങ്ങി. അങ്ങനെ നമ്മളിവിടെ ചിപ്പി എന്നാണ് ഇതിന് പറയണത്. ചെറുത് കുഞ്ഞു ചിപ്പി കേട്ടാ. വേറെ എവിടെയൊക്കെയൊക്കെ എന്താ കല്ലിമക്കായ എന്നൊക്കെ പറയും. നമ്മളിവിടെ ചിപ്പി എന്നാണ് ഇതിനെ പറയണത്. കുഞ്ഞു ഇത് കുറേ നേരം ഇരിക്കണം വൃത്തിയാക്കാൻ. ഇത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അതുകൊണ്ടത് പിന്നെ നേരത്തെയൊക്കെ നമ്മൾ മരച്ചിനിയും ഇതും കൂടെ ഇങ്ങനെ ഇത് ഫ്രൈ ചെയ്തിട്ട് കഴിക്കുമായിരുന്നു. ഇപ്പം മരച്ചിനി കഴിച്ചുകൂടാത്തതുകൊണ്ട് ഞാൻ ഒരാഴ്ച മരച്ചിനി കഴിച്ച് എനിക്കൊട്ടും വയ്യായിരുന്നു. ടയറുള്ളതുകൊണ്ട് ഭയങ്കര ക്ഷീണമായിരിക്കും മരച്ചിനി കഴിച്ച്. അപ്പം ഇനി ഇതൊക്കെ വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ ഇത്രയും ചിപ്പിയുണ്ട്. വൃത്തിയാക്കാൻ പാടായിരിക്കും. എന്ത് സമയമാവുമെന്ന് അറിയില്ലത്. കഴിക്കേണ്ട ആഗ്രഹം കൊണ്ട് വാങ്ങിയത് ചെറിയ ചിപ്പി. അതൊന്നും കാണില്ല. ശകലം ഇത്രയുണ്ട്. വൃത്തിയാക്കി എടുത്തിട്ട് കാണാം. ചിലങ്ക ഇവിടെ ഇരുന്ന് മീനിൻ്റെ തൊലി ഒഴിക്കണം. ചിലങ്കേ പച്ച ഇങ്ങനെ കൊടുക്കാറില്ല. ഞാൻ തൊലി ഇങ്ങനെ എടുത്തിട്ടപ്പോൾ എടുത്ത് കഴിക്കാം. വൃത്തിയാക്കി എടുത്ത് ഒരുപാട് പാടുപെട്ട് അതിങ്ങനെ ഇത്രയും വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര നല്ല പന്നലായിരുന്നു എൻ്റെ പുറത്ത്. മണ്ണും എല്ലാം കൂടെ ആയിരുന്നു. അങ്ങനെ നല്ല കുഞ്ഞു ചിപ്പി. കുറേയൊക്കെ വേസ്റ്റായിരുന്നു. അപ്പം നമ്മളിത് വാങ്ങിച്ചിട്ട് കുറേ നാളായി. ഇല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ചേട്ടൻ വാങ്ങിക്കൊണ്ടുവരുമായിരുന്നു. ഇപ്പം ഒരുപാട് ദിവസമായി ഇത് വാങ്ങിയിട്ട്. കുറേ വെള്ളം കഴുകി ഇത് ഇത്രയും കിട്ടി. ചരുവത്തിലാക്കി അടുപ്പ് വെച്ച് ഇനി വെള്ളം വീത്തണ്ട. ഇതിങ്ങനെ ചൂടാകുമ്പോൾ ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി ഇതായിട്ട് വരും. അതുകൊണ്ട് വെള്ളം വീത്താതെ ഇനി കുറച്ച് കഴിയുമ്പോൾ ഇതിൽ ചൂടടിക്കുമ്പോൾ അതിൻ്റെ ഇങ്ങനെ പുളർന്ന് വരുമല്ലോ. അപ്പോൾ അതിലുള്ള വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് വെള്ളമൊന്നും ഒഴിക്കാതെയാണ് വെച്ച് ചെറുതായിട്ട് തിള വന്ന് തിളച്ചപ്പോൾ അതിലുള്ള വെള്ളം തന്നെ ഇറങ്ങി സെറ്റായിട്ട് അടങ്ങിയിട്ട്. കണ്ട അതിലുള്ള വെള്ളം തന്നെ ഇറങ്ങി വന്നിട്ട് നിറയെ വെള്ളം എല്ലാത്തിൻ്റെ ഇങ്ങനെ പിളർന്ന് വന്നു. നമ്മൾ വെള്ളം വെച്ചാൽ അത് ഇതായിപ്പോൾ. അതിൻ്റെ അകത്ത് ഇതാ ശകലം വെച്ചേ ഉള്ളു. ഒരു കൈ കൊണ്ട് പറ്റുന്നുണ്ട്. ഇതിൽ മാത്രം ശകലം വലിപ്പമുള്ളത്, ബാക്കിയെല്ലാം ഇത്രയേ ഉള്ളു. പിന്നെ കഴിക്കേണ്ട ആഗ്രഹം കൊണ്ട് വാങ്ങിയത്. ഇതെല്ലാം നന്നാക്കി എടുക്കട്ടെ. അത് വൃത്തിയാക്കി അതിൻ്റെ അകത്തുള്ള പന്നലൊക്കെ എടുത്ത് പിന്നീട് ഒന്നുകൂടെ കഴുകി. മണലൊക്കെ കാണുമല്ലോ, മണ്ണൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം കറി വയ്ക്കാൻ പോകണം.
അയ്യോ, പല രീതിയിൽ വയ്ക്കും. നേരത്തെയൊക്കെ ഫ്രൈ ചെയ്യും, പിന്നെ തീയിൽ വയ്ക്കാറുണ്ട്, പിന്നെ അല്ലാതെ കൂട്ടാൻ വയ്ക്കാറുണ്ട്. പിന്നെ ഇങ്ങനെ വയ്ക്കാമെന്ന് വിചാരിച്ച്. എനിക്കൊരു സാധനം കിട്ടുമ്പോൾ എങ്ങനെ തോന്നണം അങ്ങനെ അങ്ങ് വയ്ക്കും. കുറച്ച് എണ്ണ ഒഴിച്ച് പിന്നെ ശകലം ഒരു 8-10 ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 2 കഷ്ണം വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയും കൂടെ ഇട്ട് കൊടുക്കും. ഇതിൽ ഉപ്പിൻ്റെ അംശമുണ്ട്, അതുകൊണ്ട് ഒരു തെറ്റിപ്പോണ്. ശകലം ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ പിന്നീട് ഇടാമല്ലോ. എല്ലാം നന്നായിട്ട് ചുവന്ന് വന്നു. ശകലമായതുകൊണ്ടാണ് കുറച്ചെടുത്തത് ഉള്ളിയൊക്കെ. ശകലം മഞ്ഞപ്പൊടി ഇടാം. എന്താണ് ചിന്നു കിടന്ന് കരയണേ? ഉപ്പ് അതിലുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നീട് ഇല്ലെങ്കിൽ ഇടാമല്ലോ. ഒരുപാടായി പിന്നെ കഴിക്കാൻ പറ്റില്ല. ശകല മുളക് പൊടിയാണ്. അതിനിട്ട് കൊടുക്കാം. സേതുവിന് ഫ്രൈ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞ്. ആകപ്പാടെ ഇതിൽ കുറച്ചേ ഉള്ളൂ. നമ്മൾ നേരത്തെ ഒക്കെ വാങ്ങുമ്പോൾ ഇങ്ങനെ കുറക്കുമായിരുന്നു. അത്രയും വെച്ചിക്കാം. പിന്നെ കരയാതെ ചോറ് തരാമോളൂ. ശകലം തേങ്ങാപ്പാൽ ഒഴിച്ചോട്ട്. ഞാൻ കറിയായിട്ടാണ് വെക്കണത്. എല്ലാം നന്നായിട്ട് കുറുവി തിക്കായിട്ട് വരുമ്പോൾ ഇറക്കും. ചിന്നുവിനൊക്കെ ചോറ് കൊടുക്കട്ടെ. ചിന്നു കിടന്ന് കരയണം. എല്ലാം നന്നായിട്ട് കുറുവി വന്ന് പിന്നെ സേതുവിന് അത്രയും വറുത്ത് കൊടുക്കാൻ പറഞ്ഞ് അങ്ങനെ ശകലം എടുത്ത് വറുക്കാൻ വേണ്ടി വെച്ച്. കുറച്ചുകൂടെ നന്നായിട്ട് റെഡിയായി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാൻ. തീ ഓഫ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻറ്റിലും കൂടെ അറിയിക്കണം. ബൈ.